ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജീസ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മളൊരു വീഡിയോയിലൂടെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കുറച്ച് പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങി. അപ്പോൾ ഈ കാണുന്ന തറവാട് വീടാണ് നമ്മൾ പൊളിച്ചിട്ട് പണിയാൻ പോകുന്ന ഹസ്ബൻഡിൻ്റെ തറവാടാണ്. അപ്പോൾ അതിന് പുറകിൽ കാണുന്നതാണ് ഞങ്ങളെല്ലാവരും കൂടി താമസിച്ചിരുന്ന വീട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ആ തറവാട് പൊളിച്ചിട്ട് പുതിയ വീടിനുള്ള ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നെക്സ്റ്റ് കുറച്ച് വീഡിയോസിൽ ഞാനിതൊരു ഒരു സീരീസായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഹൗസ് കൺസ്ട്രക്ഷൻ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് പോലെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നമ്മളെങ്ങനെയാണത് പ്ലാൻ ചെയ്ത പോലെയൊക്കെ വന്നോ, എന്തായിരുന്നു നമ്മുടെ ഇമാജിനേഷൻ, അത് റിയാലിറ്റിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയായി എന്നൊക്കെ ഉള്ളൊരു ആ ഒരു രീതിയിലാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാനുകൾ, വീടിൻ്റെ പ്ലാൻ, പിന്നെ അതിൻ്റെ എസ്റ്റിമേഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അടുത്ത കുറച്ച് വീഡിയോസിലൂടെ ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് വീടിൻ്റെ ലിൻഡൽ പൊക്കം വരെയുള്ള തീർത്തിട്ടുള്ളൊരു ഘട്ടമാണ് കാണുന്നത്. ഇപ്പോൾ സ്റ്റിൽ ഓൺഗോയിങ് ആണ് വീടിൻ്റെ പണി. അപ്പോൾ നമ്മളപ്പം അതിൻ്റെ അപ്ഡേറ്റ്സ് ഓരോ സമയത്ത് നമ്മുടെ ഓരോരോ വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു ലിൻഡൽ പൊക്കം വരെയുള്ള ഘട്ടത്തിലുള്ള ഒരു സ്റ്റേജാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.